മച്ചാമാരെ വയനാട് ഈ അരുവിയിൽ നിന്ന് കിട്ടിയതാണ്. ഇതിൻ്റെ പേരത്രേ വാഴപ്പൊത്തം. വാഴപ്പൊത്തം വാഴപ്പൊത്തം. അപ്പം നമുക്ക് മീൻ പിടിക്കാൻ പറ്റും. കണ്ടോ ഇവിടെ എല്ലാവരും ഉണ്ട്. ഇത് പാറയമ്മപ്പറ്റി ഇത് ഉരുളപൊട്ടൽ ഈ മത്സ്യം മാത്രമേ അതിജീവിച്ചുള്ളൂ. ഉരുളപൊട്ടലിന് ശേഷം ഈ മീനിനെ മാത്രമേ ഇവിടെ കാണാൻ പറ്റുള്ളൂ. ഇനി വേറെ മീനൊക്കെ അതിജീവിച്ചിട്ടുണ്ടോ? ഇതിന് കുറേ സ്ഥലത്ത് ഇടുക്കിയിലൊക്കെ കല്ലലൊട്ടി എന്ന് പറയും. നമ്മളിവിടെ പാറയമ്മപ്പറ്റി എന്ന് പറയും. ഈ മീൻ മാത്രമേ ഇവിടെ ഇതിൽ അവശേഷിച്ചിട്ടുള്ളൂ. പെട്ടെന്ന് പിടിക്കാൻ പറ്റും. ഇത് കല്ലിലൊട്ടി ഇത് ഇതിന്റെ കല്ലിലാണ് കല്ലാണ് ഇതിന്റെ ജീവിതാശ്രയം. കല്ലിലൊട്ടി പക്ഷെ അത് അതിനൊക്കെ നല്ല പ്രകൃതി വളരെ രസമാണ്. നമ്മളെ ലോക്കപ്പ് വേണ്ട നമുക്ക് അയച്ചു. ഒത്തിരി പെയിന്റ് കിട്ടും. പെയിന്റ് കടണ്ട്. പക്ഷെ ആ പെയിന്റ് അത് ഇതാണ് ഒറിജിനൽ നല്ല പെയിന്റ് ആയിരിക്കണം. നല്ല പെയിന്റ് ആണെങ്കിൽ മഴ പെയ്താണ് പോലെ. അവിടെ ഉള്ളത് എന്താണ് ഇതാണ് എന്താണ് ചർമ്മനവൻ. ആ ഓക്കെ അപ്പൊ നമ്മളിത് കൂടുന്നത് വേണം. നമ്മള് എന്താ ഒന്നിനും പാവം കാട്ടരുത്. അപ്പൊ നമ്മളിതിനെ തന്നെ അതാ ഏട്ടൻ തന്നെ ഒഴുക്കി വിടുകയാണ്. ഉരുളപൊട്ടൽ അതിജീവിച്ച ഇതിന്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഉരുളപൊട്ടൽ അതിജീവിക്കാനുള്ള ശക്തി ഉണ്ട് തന്നെ. അതാ മനസ്സിലാക്കണ്ടേ. ഉരുളപൊട്ടൽ അതിജീവിക്കാനുള്ള പവർ ഇതിന് ഉണ്ട്. അപ്പൊ തന്നെ നമ്മള് വിടുകയാണ്. ഭയങ്കര ടേസ്റ്റാണ് പറയുന്നത് കഴിക്കാൻ. നല്ല പാറപ്പറ്റി വാഴപ്പത്തന്നെ എല്ലായിടത്തും ഓരോ പേരാണ്. നമ്മളവിടെ ഈ സാധനം നമ്മളവിടെ തവളാപൊട്ടല് പിന്നെ മണ്ടക്കരുതല അങ്ങനെ അത് അവിടുത്തെ കാലാവസ്ഥയിൽ അങ്ങനെ. പക്ഷെ അവിടുത്തെ കാലാവസ്ഥയിലെ ജീവി ഇവിടെ ജീവിക്കില്ല. ഇവിടെ തണുപ്പ് കൂടുതലാണ്. ഇവിടെ പിന്നെ പിരാന നിൽക്കുന്നുണ്ട്, പിരോപ്പ്യ നിൽക്കുന്നുണ്ട്, പാറമേ പറ്റി നിൽക്കുന്നുണ്ട് അങ്ങനെ. പിന്നെ എന്താണ് പിന്നെ എന്താണ് മുഷി നിൽക്കുന്നില്ല, മുഷി നിൽക്കുന്നില്ല. പിന്നെ വേറെ എന്താണ് മണിഞ്ഞൽ, മണിഞ്ഞലുണ്ട്. മണിഞ്ഞൽ വളരെ ടേസ്റ്റാണ്. മണിഞ്ഞൽ 300 രൂപയാണ് മണിഞ്ഞലൊരു കിലോ ഇറച്ചിക്ക് വരെ. പക്ഷേ ഇപ്പം ഉരുളപൊട്ടനേഷൻ കണ്ടില്ല. ഉരുളപൊട്ടനേഷൻ ഈ ഇതിനെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇതും ഒരു പ്രത്യേക തരം തവള, ഒരു പുള്ളിക്കളറുള്ള ഒരു തവള. ഈ രണ്ട് ജീവി മാത്രമേ ഉരുളപൊട്ടലിന് ശേഷം ഇവിടെ കാണാൻ പറ്റുള്ളൂ. ഇനി ബാക്കി മൊത്തം പുനർജനിക്കണം. പുനർജനിക്കാൻ ഇനി വർഷങ്ങൾ വേണ്ടി വരും. ഇവർ മാത്രമേ അതിജീവിച്ച് ഇതിൽ ഇവിടെ കാണപ്പെടും. അത് ഇത് ഉരുൾപൊട്ടിയ സമയത്ത് ഉരുൾപൊട്ടി കഴിഞ്ഞതിന് ശേഷം ഇവിടെ കണ്ടിച്ച ഇതിനെ കാണപ്പെടുമ്പോൾ നമ്മളെന്താ മനസ്സിലാക്കണം, ഇത് അതിന് അതിജീവിക്കാൻ കപ്പാസിറ്റി ഉണ്ട് നമുക്ക് മനസ്സിലാക്കുകയാണ് ഇതിന്. അതാണ് അതാണ് ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 10-40 അടിയോളം താഴ്ന്ന ട്രഞ്ചായി ഗർത്തങ്ങളായി പോയ സ്ഥലങ്ങളാണ്. ഇത് ആ മനസ്സിനേക്കാളും പൊക്കത്തിലായിരുന്നു ഉരുളപൊട്ടിയിട്ട് മുകളിലോട്ട് താഴോട്ട് പോയത്. നമുക്ക് റിസർച്ച് ചെയ്യാം. ഇത് എന്ന് പറഞ്ഞാൽ സ്ട്രോങ് പ്ലേറ്റ് പാറാണ് ഇതിൻ്റെ അടിയുള്ളത്. ശരിക്കും അല്ല ഇതിൽ മണ്ണ് നീക്കം ചെയ്യപ്പെട്ട വലിയ പാറ വന്നിട്ട് ഇടിച്ചിട്ടുള്ള ഷെയ്ക്കാണത്. ആ ഷെയ്ക്കുകളും ഇതെല്ലാം സംഭവിക്കുന്നത് കൂട്ടിമുട്ടലിലൊക്കെ. ആ മരത്തിൻ്റെ പൊക്കത്തിലായിരുന്നു ഹൈറ്റിലായിരുന്നു ചള്ളിയും മണ്ണും കൂടി മുകളിലോട്ട് താഴോട്ട് തള്ളി നീക്കപ്പെട്ടിരിക്കുന്നത്. ഇനി ഇത് തളർക്കാൻ ഒരു 25 വർഷം കാത്തിരിക്കുന്നുണ്ട് നമ്മൾ. ഇനി ഈ പഴ ചെറുതാവും. ഈ പഴ ശരിക്കും ഒരു ഒരു 2 മീറ്റർ 1 മീറ്റർ 1 മീറ്റർ വേനൽക്കാലത്ത് 1.5 മീറ്ററും മഴ പെയ്യുന്ന സമയത്ത് 1 മീറ്ററും നല്ല മഴയുന്ന സമയത്ത് 2 മീറ്ററുള്ള ചെറിയൊരു കൈത്തോടാണ്. ഒരു ഏതാനും 6 മിനിറ്റ് കൊണ്ട് ഇതൊരു ഭാരതപ്പുഴയായി മാറി. പിന്നെ വീണ്ടും ഇത് മെലിഞ്ഞു. അതാണ് ഇതിൻ്റെ ചരിത്രം. ഈ ചെറിയൊരു പുഴ ഓഗസ്റ്റ് 8-ാം തീയതി 4 മണിക്ക് ഭാരതപ്പുഴേൻ്റെ വീതി വന്നു ഒരു 6 മിനിറ്റോളം. പിന്നെ വീണ്ടും അത് ചുരുങ്ങി. അതൊരു പ്രകൃതി പ്രതിഭാസമായി സംഭവിച്ചു. അതിനെ അതാണ് ഈ ഷെയ്ക്കിന് കാരണം. പിന്നെ വ്യത്യസ്ത ചെടികൾ ഇവിടെ നമുക്കിവിടെ കണ്ടു. നീലക്കുറിഞ്ഞി അതൊക്കെ ഉണ്ടെങ്കിലും ഇവിടുന്ന് വംശനാശം സംഭവിച്ചു പോയ കുറേ ചെടികൾ നമ്മൾക്ക് ഇവിടെ കണ്ടു. അപ്പോൾ 100 വർഷത്തോളം പ്രകൃതിയിൽ വിത്തുകളെ ഒളിപ്പിച്ച് വെക്കാൻ മണ്ണിന് കഴിവുണ്ടെന്ന് നമ്മൾക്ക് എന്താ പറയുക, പിന്നെ എന്താ പറയുക, പഴയ മനുഷ്യന്മാരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. 100 വർഷത്തോളം പിന്നെ 300 വർഷം വരെ വിത്തുകളെ വംശനാശം പറ്റി പോകുന്ന വിത്തുകളെ സസ്യജാലങ്ങളെ പ്രകൃതിക്ക് സൂക്ഷിച്ച് വെക്കാനുള്ള കഴിവുണ്ട്. ഞാൻ വളരെ പഴക്കം ചെന്ന വയസ്സ് പ്രായം ചെന്നവരിൽ നിന്നും ശേഖരിച്ച വിവരമാണത്. അതാണ് ഈ അമ്പലത്തിലൊക്കെ താഴെക്കുടത്തിൽ നെല്ല് സൂക്ഷിക്കുന്നത്. വെള്ളപ്പൊക്കം വന്ന് കംപ്ലീറ്റ് പോയാലും 100 കൊല്ലം കഴിഞ്ഞാൽ ആ നെല്ല് നമുക്ക് വീണ്ടും വിത്തായിട്ട് വിത്തറ്റ് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അത് അമ്പലത്തിലങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നാലും പ്രകൃതിക്ക് അതിനുള്ള കഴിവുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പിന്നെ ഇവിടെ ഒരിക്കലും കാണപ്പെടാത്ത ഇവിടുന്ന് നശിച്ചു പോയ സസ്യത്തിൻ്റെ തലമുറകൾ നമ്മൾ ഈ ഉരുളപൊട്ടിന് ശേഷം ഇവിടെ കണ്ടു
നമ്മുടെ പുതു തലമുറക്ക് കൊടുക്കാനുള്ളൊരു ഇൻഫർമേഷൻ പുതു തലമുറയ്ക്ക് എന്ന് പറഞ്ഞാൽ അവരെല്ലാ തുറകളിലും അവർ വിദ്യാഭ്യാസമ്പന്നൊരു എഡ്യൂക്കേറ്റഡ് ആയിരുന്നു വരും. അവർ എൽ എൽ ബി അറിഞ്ഞിരിക്കണം, എം ബി ബി എസ് അറിഞ്ഞിരിക്കണം, ഐ എസ് അറിഞ്ഞിരിക്കണം, അതൊക്കെ പ്രാക്ടീസ് ചെയ്തിരിക്കണം. നല്ല ഒരു സൂപ്പർ ഫാസ്റ്റ് ഇന്ത്യ നമുക്ക് പിടിക്കേണ്ടതുണ്ട്. അപ്പം നിങ്ങൾ അതാണ് നമുക്ക് വേണ്ടത്. അവർ ഇന്ത്യയിലെ എല്ലാ പുഴകളിൽ നമുക്ക് കുളിക്കാനും വെള്ളം കുടിക്കാനും ഉണ്ടാണ് പുഴ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെതാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങളെ എൽ എൽ ബി പ്രാക്ടീസ് ചെയ്യണം, നിങ്ങളെ എം ബി ബി എസ് പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ട്. എന്നാൽ നിങ്ങൾക്ക് കബളിപ്പിക്കപ്പെടാത്തൊരു ഇന്ത്യനെ നമുക്ക് പിടിച്ചെടുക്കണം. നമ്മൾ കലാം സാറ് പറഞ്ഞ പോലെ, എ പി ജെ പറഞ്ഞ പോലെ 3000 വർഷമായി ഇന്ത്യനെ കൊള്ളയടിക്കപ്പെടുന്നു. ഇനി കൊള്ളയടിക്കാത്തൊരു ഇന്ത്യനെ പിടിക്കണമെങ്കിൽ നമ്മൾ വേണം അതിനെ അതിന് പ്രചോദനമാകേണ്ടത്, വഴികാട്ടിയാകേണ്ടത്. ഇപ്പം പിന്നെ ഒരു ഞാനൊരു തത്തനെ വളർത്തി, തത്ത പറന്നുപോയി. ഞാനൊരു അണ്ണാൻ കുഞ്ഞിനെ വളർത്തി, അണ്ണാൻ കുഞ്ഞോടിപ്പോയി. ഞാനൊരു മരം നട്ടു, ആ മരം നട്ടപ്പോൾ അണ്ണാൻ കുഞ്ഞും തത്തയും തിരിച്ചു വന്നു. ഇത് കലാം സാറിൻ്റെ വാക്കുകളാണ്. അദ്ദേഹം കുറേ കാര്യങ്ങൾ നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ നമുക്കത് ചെയ്യേണ്ടതുണ്ട്. കാരണം നമ്മളെ തത്തേനെ അണ്ണാനെ വളർത്തല്ല വേണ്ടത്. ഒരു മരം നട്ട് പിടിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പിന്നെ എന്താ പറയുക, ഈ തത്തയും മലണ്ണാനും തിരിച്ച് വരും എന്ന് നമുക്ക് പറയാം. നിങ്ങൾ എഡ്യൂക്കേറ്റഡ് ആണ്, നിങ്ങൾ പവർഫുൾ ഇന്ത്യ ആണെങ്കിൽ നിങ്ങൾ ആദ്യം പവർഫുൾ ആയിരിക്കും. നിങ്ങൾ പവർഫുൾ കാരണം നിങ്ങൾ ആയോധന കല പ്രാക്ടീസ് ചെയ്യണം. നിങ്ങൾ എന്താ പറയുക, യുദ്ധമുഖത്ത് വളരണം. കൊള്ളാനും കൊടുക്കാനും തിരിച്ചടിക്കാനും പഠിക്കേണ്ടതുണ്ട്. അത് നിയമപരമായിട്ടാണെങ്കിലും ഫിസിക്കലി ആയിട്ടാണെങ്കിലും ലീഗലി ആണെങ്കിലും നിങ്ങൾ അഡ്വൈസ്ഡ് ആയിരിക്കണം. അതാണ് എൻ്റെ ആഗ്രഹവും. അല്ലാതെ ഞാൻ വൈറലായതുകൊണ്ട് കാര്യമില്ല സാർ, നിങ്ങൾ ഹീറോയിസ് ആണ് എൻ്റെ വൈറൽ. അല്ലാതെ ഞാൻ വൈറലായിട്ടല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. ഞാൻ ഇനിയും വരും കുളിച്ച് ദിവസം വരെ. നമുക്ക് നല്ല അടിപൊളി വീഡിയോ ചെയ്യേണ്ടതുണ്ട്. കാരണം നാളെ ഇനിയും നമ്മളെന്താണ് കണ്ടെത്താത്ത സ്പീസുകൾ, ഇത് നിത്യഹരിത നിബിഡ വനങ്ങളാണ്, ശൈത്യമേഖല മഴ പെയ്യും കാടുകളാണ്, പശ്ചിമഘട്ട പർവ്വത നിരകളുടെ ഭാഗങ്ങളാണ്. ഇതിൻ്റെ ഇപ്പം ഇതിപ്പം നീലഗിരി എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നീലഗിരി അത് കർണാടക തമിഴ്നാട് കേരള ബോർഡറാണിത്. ഇത് ഈ വനം കേരളത്തിൽ നിന്ന് കർണാടകയിൽ കയറി കിടക്കുന്നുണ്ട്, തമിഴ്നാടിന് കയറി കിടക്കുന്നുണ്ട്, തിരിച്ച് അഗളി പാലക്കാട് അട്ടപ്പാടി അഗളി അട്ടപ്പാടി അങ്ങോട്ടും കയറി കിടക്കുന്നുണ്ട്. ഈ വനം നമ്മളിപ്പോൾ നിൽക്കുന്നത് നിത്യഹരിത നിബിഡ വനങ്ങളായ ശൈത്യമേഖല മഴ പെയ്യും കാടുകളാണ്, സെമി എവർഗ്രീൻ ഫോറസ്റ്റ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേക ജനുസിൽപ്പെട്ട മരങ്ങളാണ്. കാരണം ഒരു മനുഷ്യനിർമ്മിതമല്ല, ഇത് നാച്ചുറൽ നിർമ്മിതമാണ്. അതിനെക്കൊണ്ട് പിന്നെ ഉങ്ങ് മരുത് നീർമരുത് പിന്നെ കോളി ആല്